അതെന്റെ വണ്ടിയല്ലേ പോണത്. ഇങ്ങനെ എന്ത് കൊണ്ടാ കാണിക്കണേ? 你的青春被撞飞了。 ഇരിക്കാണ്ട് കടാ ഉണ്ടച്ചി കിടന്നിരിക്കണേ. നിന്റെ തന്ത പെറ്റ മയില് ഈ കുപ്പി പാട്ടുകാരെടുക്കണാവോ? ചിരിക്കാണ്ട് കടാ ഉണ്ടച്ചി മോനെ. take it around the thumb that all Yanni rolling. More cribble let's see. 去。 പോലീസിന് വെച്ചേ നീ പോലീസിന് വിളിച്ചോടാ പന്നി. ചേച്ചി ഒരു വില പറ. 10,000 രൂപയ്ക്ക് മേടിച്ച വണ്ടിയാണ്. വണ്ടിക്ക് പിടിച്ചേച്ച് കുഴപ്പമൊന്നുമില്ല, പാടിസാന്ന് മാത്രം. 50 രൂപയോ? എന്റെ തന്തയ്ക്ക് കൊണ്ടുപോകും.